നമസ്കാരം. കുവൈറ്റിലെ ഇന്നത്തെ വാർത്തകളും വിശേഷങ്ങളും. ഒമിക്രോൺ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ രോഗപ്രതിരോധ നടപടികൾ ശക്തമാക്കുന്ന മന്ത്രിസഭാ യോഗം ആവശ്യപ്പെട്ടു. ജോലിസ്ഥലങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള സുരക്ഷാ മുൻകരുതലുകളും രോഗപ്രതിരോധ ജാഗ്രതാ നടപടികളും പാലിക്കാൻ 2021 സിവിൽ സർവീസ് കമ്മീഷൻ പുറപ്പെടുവിച്ച വിജ്ഞാപനം അനുസരിച്ച് പ്രവർത്തിക്കണമെന്നും മന്ത്രിസഭാ യോഗം നിർദ്ദേശിച്ചു. നിർദ്ദേശപ്രകാരമുള്ള മുൻകരുതലുകൾ സ്വീകരിക്കാത്തവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും യോഗം മുന്നറിയിപ്പ് നൽകി. പല രാജ്യങ്ങളിലും ഒമിക്രോൺ അതിവേഗത്തിൽ പടരുന്ന പശ്ചാത്തലത്തിലാണ് നടപടികൾ കർശനമാക്കുന്നത്. രാജ്യത്തെ ആരോഗ്യ സ്ഥിരത നിലനിർത്തുന്നതിനായി ആരോഗ്യ മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടത് അനിവാര്യമാണെന്ന് ആരോഗ്യമന്ത്രി ഷെയ്ഖ് ഡോക്ടർ ബാസിൽ അൽ സബ ആവർത്തിച്ചു. ക്യാബിനറ്റിന്റെ അസാധാരണ യോഗത്തിനു ശേഷം തിങ്കളാഴ്ചയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോഴും രാജ്യത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ ഉലച്ചിൽ സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൂടുതൽ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനമായും ആളുകൾ കൂട്ടം കൂടുന്ന സ്ഥലങ്ങളിലും അടച്ചിട്ട സ്ഥലങ്ങളിലും മാസ്ക് ധരിക്കേണ്ടത് പ്രധാനമാണ്. മറ്റ് സുരക്ഷാ മുൻകരുതലുകളും കൃത്യമായി പാലിക്കേണ്ടതാണ്. ഇതുവരെ 461,000 പ്രവാസികളെ നാടുകടത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇക്കഴിഞ്ഞ നവംബർ വരെ നാടുകടത്തപ്പെട്ട വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ എണ്ണമാണിത്. റെസിഡൻസ് നിയമങ്ങൾ ഉൾപ്പെടെയുള്ള നിയമങ്ങൾ ലംഘിച്ചതിനും മറ്റ് ഗുരുതര കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ അനുഭവിച്ചതിനു ശേഷം നാടുകടത്തപ്പെട്ടവരുടെ എണ്ണമാണിത്. സ്വകാര്യ മേഖലയിൽ ബിസിനസ് വിസകൾ സാധാരണ റെസിഡൻസിലേക്ക് മാറ്റുന്നതിനുള്ള അവസരം ഈ മാസം അവസാനിക്കുമെന്ന് മാൻപവർ അതോറിറ്റി വ്യക്തമാക്കി. ഇതിനുള്ള ഓൺലൈൻ സൗകര്യം ഡിസംബർ വരെ മാത്രമേ ഉണ്ടാകൂ. നേരത്തെ ബിസിനസ് വിസകൾ സാധാരണ റെസിഡൻസിലേക്ക് മാറ്റുന്നതിനുള്ള അനുവാദം അതോറിറ്റി നവംബറിന് നിർത്തിവച്ചിരുന്നു. എന്നാൽ ഡിസംബർ അവസാനം ഇത്തരം വിസകൾ കൈവശം വച്ചിരിക്കുന്നവർക്ക് ട്രാൻസ്ഫർ വിൻഡോ പ്രയോജനപ്പെടുത്താൻ അവസരം നൽകുകയായിരുന്നു. കൊമേഴ്ഷ്യൽ വിസ ഉള്ളവർ മാസാവസാനത്തോടെ ഇത് സാധാരണ റെസിഡൻസിലേക്ക് മാറ്റിയില്ലെങ്കിൽ അവ റദ്ദാക്കിയതായി കണക്കാക്കുമെന്നും അതോറിറ്റി വ്യക്തമാക്കി. കുവൈറ്റിൽ ലഭിക്കുന്ന റേഷൻ സാധനങ്ങൾ സ്വന്തം കടയിൽ വിറ്റ ഇന്ത്യൻ പ്രവാസിയെ നാടുകടത്താൻ തീരുമാനം. ആഭ്യന്തര മന്ത്രാലയം ഇതിനുള്ള നടപടി തുടങ്ങിക്കഴിഞ്ഞു. പ്രവാസി സ്വന്തം കടയിൽ റേഷൻ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു എന്ന കുവൈറ്റി പൗരന്റെ പരാതിയിലാണ് പോലീസ് അന്വേഷണം നടത്തിയത്. പരിശോധന നടത്തിയതോടെ കടയിൽ നിന്ന് റേഷൻ സാധനങ്ങളായ അരി, പഞ്ചസാര, എണ്ണ, പാൽ തുടങ്ങിയവ കണ്ടെടുത്തു. തൊഴിൽ നിയമം ലംഘിച്ചു കഴിയുന്ന ഇന്ത്യക്കാരനാണെന്ന് പോലീസ് കണ്ടെത്തി. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇയാളെ രാജ്യത്തിന് പുറത്താക്കും. രാജ്യത്ത് പിടിച്ചെടുത്ത 16,674 വിദേശ മദ്യക്കുപ്പികൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ നശിപ്പിച്ചു. ബുൾഡോസർ ഉപയോഗിച്ചാണ് ഇത്രയും മദ്യക്കുപ്പികൾ നശിപ്പിച്ചത്. കോടതി കേസുകളിൽ പിടിച്ചെടുത്ത മദ്യം നശിപ്പിക്കുന്നതിന് 2016 മിനിസ്റ്റീരിയൽ റെസൊല്യൂഷൻ 15 ഭാഗമായിട്ടാണ് നടപടിയെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിലെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് പബ്ലിക് റിലേഷൻ ആൻഡ് സെക്യൂരിറ്റി മീഡിയ അറിയിച്ചു. ജഹ്റ നാച്ചുറൽ റിസർവ് തുറക്കുന്ന ദിവസം ആഘോഷമാക്കി പരിസ്ഥിതി പബ്ലിക് അതോറിറ്റി. പൊതുജനങ്ങൾക്ക് നാച്ചുറൽ റിസർവ് സന്ദർശിക്കാനുള്ള അനുവാദമുണ്ടാകും. അതോറിറ്റിയുടെ വെബ്സൈറ്റ് വഴി റിസർവേഷനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. രാജ്യത്തെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതിയാണ് ഇതെന്ന് പരിസ്ഥിതി പബ്ലിക് അതോറിറ്റി ഡയറക്ടർ ജനറൽ ഷെയ്ഖ് അബ്ദുള്ള അഹമ്മദ് അൽ ഹമോദ് അറിയിച്ചു. കുറഞ്ഞത് 250 പക്ഷികളാണ് ഇതുവരെ ഈ പ്രദേശത്ത് കണ്ടെത്തിയിട്ടുള്ളത്. നിരവധി ദേശാടന പ്രാദേശിക പക്ഷികളും കടൽ പക്ഷികളും ഉൾപ്പെടുന്നു. നിരവധി അപൂർവ സസ്യങ്ങളാലും നിറഞ്ഞതാണ് ജഹ്റ ദേശീയോദ്യാനം. കൂടാതെ കുളങ്ങളിൽ മത്സ്യങ്ങൾക്ക് പുറമെ ഉരകവർഗത്തിലും ഉഭയവർഗത്തിലും ഉൾപ്പെട്ട നിരവധി ജീവികളുണ്ട്. 1.5 മണിക്കൂർ സമയമാണ് പൊതുജനങ്ങൾക്ക് അകത്ത് ചെലവഴിക്കാൻ സാധിക്കുക. അതോറിറ്റിയുടെ പബ്ലിക് റിലേഷൻ സംഘം സന്ദർശകരെ സഹായിക്കാനുണ്ടാവും. പ്രീ ബുക്കിംഗ് വഴിയാണ് ഇപ്പോൾ എൻട്രി അനുവദിക്കുന്നത്. പൗരന്മാർക്ക് 2 ദിനാറും 10 വയസ്സിന് മുകളിലുള്ള പ്രവാസികൾക്ക് 3 ദിനാറുമാണ് ഫീസ്. 10 വയസ്സിൽ താഴെയുള്ള സ്വദേശികൾക്ക് 1 ദിനാറും പ്രവാസികൾക്ക് 1.5 ദിനാറുമാണ് ഫീസ് ഈടാക്കുന്നത്. കുവൈറ്റിൽ ഒമിക്രോണിന്റെ 12 പുതിയ കേസുകൾ സ്ഥിരീകരിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് എത്തിയവരിൽ നിന്നാണ് പുതിയ വകഭേദം കണ്ടെത്തിയത്. എല്ലാവിധ സുരക്ഷാ മുൻകരുതലുകളും പാലിക്കുന്നതായും ജനങ്ങൾ അത്യാവശ്യമില്ലാത്ത യാത്രകൾ മാറ്റിവെക്കണമെന്നും ആരോഗ്യമന്ത്രാലയ വക്താവ് അൽ സനദ് പറഞ്ഞു.